ഗുഡ് മോർണിംഗ് ദുബായ്. ഇത് ഗോൾഡ് 101.3 FM. ഇന്നാണ് ആ ബിഗ് ഡേ. നമ്മുടെ സ്വന്തം മീരയുടെ കല്യാണ ദിവസമാണ്. അനങ്ങി നിക്കാൻ പറഞ്ഞു എന്റെ അടുത്ത്. നിങ്ങൾക്ക് എന്നത് കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ണി ശ്രീജുനെ റെഡിയാക്കുണ്ണി കൊണ്ടുകൊടുക്കും. ഉണ്ടവിടെ 4:45 we have to be there. അമ്മേ കിട്ടിയാ? You're not his assistant. Go keep there. Hi. Ready? ബാ. അതാ അയ്യോ ദൈവമേ ഗുരുവായൂരപ്പാ, മുമ്പിലും നിറയെ ആൾക്കാര്. ഗുരുവായൂർ വരുമ്പോൾ അപ്പം ഇങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് എല്ലാവരും മണ്ഡപത്തിൽ കയറി കല്യാണം കഴിക്കണേ കാണുമ്പോൾ അവൾ പറയും, ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇവിടെ കല്യാണം കഴിക്കുള്ളൂ കേട്ടോ, എനിക്ക് ഭഗവാന്റെ മുമ്പിൽ കല്യാണം കഴിച്ചാൽ മതി. എനിക്ക് ആ കാര്യത്തിലൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ആൻഡ് സർപ്രൈസിംഗ്ലി ശ്രീജു വാസ് ഓൾസോ ഓക്കെ വിത്ത് ഇറ്റ്. ഇത്രയും നാളും ആഗ്രഹിച്ച് അത്രയും ഇതായിട്ടിരുന്നിരുന്ന ഒരു മുഹൂർത്തമാണ് നാളെ വരണേ. അപ്പം നമ്മൾ ആ കഴുത്തിൽ താലി കെട്ടിക്കഴിയുമ്പോൾ നമ്മളുടേതായിട്ടുള്ള ഒരു സമാധാനം, അതേപോലെ തന്നെ ഒരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിഷമമുള്ള സങ്കടമല്ല, സന്തോഷം കൊണ്ടുള്ള ഒരു ഇതും എല്ലാം കൊണ്ടും ഭയങ്കര ഉറക്കമില്ലാത്തൊരു രാത്രിയാണ് ഇന്നത്തെ. I don't know how to explain this. Amma is everything to me and she has always been there for me. എനിക്ക് എന്ത് കാര്യത്തിനും എന്ത് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിലും ഷീ ഹാസ് മെയ്ഡ് ഷുവർ അമ്മ ഉണ്ടായിട്ടുണ്ട് എൻ്റെ കൂടെ. അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, കുറേ വർഷങ്ങളായിട്ട് അവർ പറയുന്നൊരു കാര്യമായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ മാത്രം എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു, അവർക്ക് അത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. സോറി, ബട്ട് ഇറ്റ്സ് ഫൈനലി ഹാപ്പനിങ്. അയ്യോ മതി നിർത്ത്. Yeah, it's happening. മതി നിർത്ത്. Why are you not stopping? Hi, Siju. Hi, husband. I never felt like this with any other person before. Like with her, it's like very different. Like I knew from the moment I saw her, like I have to do whatever it takes to get her. That was my main goal. I was like, yeah, okay, this girl is now my wife. I want her to be my wife. Hey, we're married. 9 out of 10. 10 out of 10. This is my husband Sriju. He's a great guy and he's lucky to have me.